என்ன பேரு? സിറാജ. ആരി. മണിച്ചേട്ടൻ താഴേന്ന് കേറി വരുന്നതുണ്ടോ? എടാ എടുവിനെ അവിടെ പിടിച്ചിരിക്കും മോനെ. നമ്മളിത് തേക്കടി ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് പാർക്കിംഗ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു ചേട്ടൻ പറഞ്ഞു ഓഫ് റോഡ് ഡ്രൈവിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. സത്രം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഉള്ളൊരു ഓഫ് റോഡ് ഡ്രൈവിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പുള്ളിയുടെ ജീപ്പേ കയറി പോകുന്ന വഴിക്ക് ഈ വള്ളക്കടവിൽ ഒരു ലേക്ക് ഉണ്ട്. ആ ലേക്ക് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗവിയുടെ ബാക്ക് സൈഡായ സത്രം ഏരിയയിലെ ഓഫ് റോഡ് കാഴ്ചകൾ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കുകളും കമൻറ്റുകളുമാണ് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുന്നതിന് എനിക്ക് പ്രചോദനമാകുന്നത്. എന്നാൽ നേരെ വീഡിയോ തുടങ്ങാം. ആദ്യം നമുക്ക് വള്ളക്കടവിലെ ലേക്കിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ എല്ലാവരും ഉണ്ട്. എഫറിനും എഡുവിനും മമ്മിയും സനുവും എമിക്കുട്ടിയും എല്ലാവരും ഇങ്ങനെ മേളിൽ നിൽക്കുന്നുണ്ട്. പപ്പ ഇങ്ങനെ ലേക്കിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ മുള കൊണ്ടുണ്ടാക്കിയൊരു ചെങ്ങാടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചെങ്ങാടത്തിലേക്ക് ഇവർ യാത്ര ചെയ്ത് പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇത് നല്ല ആഴമുള്ള ഒരു പുഴയാണ്. അതുകൊണ്ട് നമ്മളെ താഴോട്ടൊന്നും ഇറങ്ങാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. ഇച്ചിരി ഡേഞ്ചറസ് ആണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ ലേക്കിൽ പോയിട്ട് വന്നപ്പോഴത്തേനും മണിച്ചേട്ടൻ നമ്മുടെ വണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് മണിച്ചേട്ടനാണ് നമ്മളുടെ പൈലറ്റ്. മണിച്ചേട്ടൻ്റെ താറിലാണ് നമ്മൾ പോകുന്നത്. അരിക്കൊമ്പൻ എന്നാണ് താറിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം ഓപ്പണാക്കി റെഡിയാക്കി ഇട്ടേക്കുവാണ്. നമുക്ക് ഇനി പതിയെ യാത്ര തുടങ്ങാം. എല്ലാവരും വണ്ടിയിൽ കയറി ഇരിപ്പുണ്ട്. ഞാനും പതിയെ പുറകെ കയറുവാണ്. നല്ല കാറ്റൊക്കെ അടിച്ചുള്ള ഒരു യാത്രയാണ്. നമ്മൾ വള്ളക്കടവിൽ നിന്ന് നേരെ സത്രത്തിലോട്ട് പോവുകയാണ്. ചെന്ന് കഴിയുമ്പോഴത്തേനാണ് ഓഫ് റോഡ് യാത്ര തുടങ്ങുന്നത്. നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയാണ്. വേണ്ട ഈ ഓഫ് റോഡിൽ കൂടെ ഒരു ബുള്ളറ്റ് പോകുന്നുണ്ടോ? ബുള്ളറ്റ് നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. താഴോട്ടൊക്കെ കാണും. മോനെ അവിടെ പിടിച്ചിരിക്കും. ഇപ്പം തന്നെ നല്ല കുലുക്കമായി കേട്ടോ. ഇപ്പം തന്നെ നല്ല കുലുക്കമായി. നമ്മൾ ഓഫ് റോഡിലോട്ട് ഓഫ് റോഡല്ലായിരുന്നു, നല്ല കട്ടറായിരുന്നു. തെരുവപ്പുല്ലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു റോഡിൽ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളാണ്. നല്ല രസമുണ്ട് കാണാൻ. അതെ, അങ്ങനെ നമ്മൾ സത്രം ഓഫ് റോഡ് തുടങ്ങിയിരിക്കുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ കുലുങ്ങി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിലൂടെയാണ് നമ്മുടെ ജീപ്പ് ഓഫ് റോഡ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. നല്ല മൊട്ടക്കുന്നാണ്. പുൽമേടുകൾ നിറഞ്ഞ കുന്നിലൂടെയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മണിച്ചേട്ടൻ നമ്മുടെ ഓഫ് റോഡ് വണ്ടിയുമായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. കുലുങ്ങി മറിഞ്ഞാണ് വരുന്നത്. ഉണ്ടോ? പുറത്തു നിന്ന് നോക്കുമ്പോഴത്തേനും അത്ര ഒരു കുലുക്കം തോന്നുന്നില്ല. ഇച്ചിരി പൊക്കോ. അങ്ങനെ എങ്ങനെയുണ്ട് ഓഫ് റോഡ്? എങ്ങനെയുണ്ട്? നല്ല ചാട്ടമാ. അമ്മ പറഞ്ഞു അമ്മേ അത് പിടിച്ചിരിക്കും. അവിടെ പിടിച്ചിരിക്കും. ഒരു ഓഫ് റോഡ് സ്കൂട്ടർ വന്നുകൊണ്ടിരിക്കുന്നതാണോ?
അങ്ങനെ നമ്മുടെ ഓഫ് റോഡിൻ്റെ അവസാനം എത്തിയിരിക്കുകയാണ്. അടുത്ത ഓഫ് റോഡ് വണ്ടി ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. വണ്ടി ഇറങ്ങി വരുന്നതുണ്ടോ? മാറ അങ്ങനെ നമ്മുടെ ഓഫ് റോഡ് വണ്ടി വന്ന് നിന്ന ഒരു സ്ഥലം കണ്ടോ? നല്ല മൊട്ട പുൽമേടല്ല, നല്ല പുൽമേടായിട്ട് ഇങ്ങനെ കിടക്കുന്ന മലകൾ കണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതുവഴി ഇങ്ങനെ ഇറങ്ങി പോവാം കേട്ടോ. പക്ഷേ ഇവിടെ നല്ല ചിരളാണ്, ചെറിയ തെന്നലൊക്കെ ഉണ്ട്. ഈ പുൽമേടിനകത്തൊക്കെ പോയി ഇരിക്കാൻ പറ്റും നമുക്ക്. ശരിക്കും ഇത് ഫോറസ്റ്റ് ഏരിയയാണ്. ചില സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൃഗങ്ങളെയൊക്കെ ഇവിടെ കാണാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും ഇപ്പം നമുക്ക് മൃഗങ്ങളെ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. സെഫറിനും എഡുവിനും പതിയെ താഴോട്ട് ഇറങ്ങി. എഡുവിന് ഇങ്ങോട്ട് വാടാ, കയറി പോവാണോ? നീ പേടിച്ചു പോയടാ? പോവാണോ? എപ്പോഴും പേടിച്ചു പോയി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല തെന്നലുണ്ടായിരുന്നു കേട്ടോ. ഈ പുല്ലിനിടയ്ക്കൊക്കെ വന്ന് ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വലിയ ഹൈറ്റിലൊന്നും വളർന്നിട്ടില്ലാത്ത ചെറിയ ചെറിയ പുല്ലുകളാണ്. പക്ഷേ ഇതിനിടയ്ക്ക് പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നല്ല രസമുള്ള വൈബാണ്, നല്ല വ്യൂ ആണ്, കൊള്ളാം. ഇത് കണ്ടോ, നമ്മൾ ഇത്രയും ദൂരം വന്ന് ഇതിൻ്റെ താഴെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീടിലും ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ കൊള്ളാം. ഇത്രയും ദൂരം ഇവർ ഭയങ്കര ദുർഘടം പിടിച്ച വഴി കൂടെ വന്നിട്ടാണ് താമസിക്കുന്നത്. ഇവിടുത്തെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയാൽ ഇങ്ങനെ കഷ്ടപ്പെടുമായിരിക്കുമല്ലോ. എന്നാ എടുവച്ചാ, എന്നാ കിട്ടിയത്? എമ്മിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല പൈനാപ്പിള്? വേണ്ട? അതിനാ വേണ്ടാത്ത? അതിനാ വേണ്ടാത്ത? മധുരയിലാ? അപ്പടിയാ. എന്ന പേര്? സിറാജ. ആറി. മൻസൂർ. താങ്ക് യു. എല്ലാവർക്കും താങ്ക് യു. നമ്മുടെ അരിക്കൊമ്പനെയും കൊണ്ട് മണിച്ചേട്ടൻ താഴേന്ന് കയറി വരുന്നതുണ്ടോ? എന്നാ കേട്ടോടാ പോയി. എടാ എടുവിനെ അവിടെ പിടിച്ചിരിക്കും മോനെ. എമിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? എമിക്കുട്ടി ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെട്ടോ? ജീപ്പുകൾ സൈഡ് കൊടുക്കുന്നതുണ്ടോ? ജീപ്പുകൾ സൈഡ് കൊടുത്ത് കയറി പോകുന്നതുണ്ടോ? പച്ചക്കുളമ്പൈ അങ്ങനെ ഞാൻ എമിക്കുട്ടിയെ മുറുക്കി പിടിച്ചിരിക്കും കേട്ടോ. അല്ല ചിലപ്പോൾ തെറിച്ച് താഴെ പോയെന്നിരിക്കും. എന്തായാലും കൊള്ളാം, നല്ല കുലുങ്ങിയുള്ള യാത്രയാണ്. മമ്മിയുടെ നടുവൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. മമ്മിയുടെ നടുവൊക്കെ പോയെന്നാ പറയുന്നത്. വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ട് പിടിച്ചാൽ മതി. ഇത് റിസർവ് വനമാണ് കേട്ടോ. മേളിലൊരു ഇതുണ്ടായിരുന്നു, മറ്റേ മാൻ. ഇതുവഴി പ്രൈവറ്റ് വണ്ടി കയറ്റി വിടത്തില്ലല്ലേ ചേട്ടാ? വരത്തില്ല. അല്ലെങ്കിൽ നമുക്ക് കയറി പോകാൻ പറ്റുമോ? സ്ഥലം അറിയാമെങ്കിൽ കയറി പോകാൻ പറ്റുമോ? അപ്പോൾ ഇതാണ് മണിച്ചേട്ടൻ ഇവിടുന്ന് നമ്മുടെ തേക്കടിയിൽ നിന്ന് സത്രം ഓഫ് റോഡ്, നമ്മളിപ്പോൾ ഈ പോയ ഓഫ് റോഡ് ചെയ്യുന്ന ഡ്രൈവറാണ്. നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ. നല്ലൊരു ഓഫ് റോഡായിരുന്നു. എന്തായാലും ഈ ഓഫ് റോഡ് എൻ്റെയൊക്കെ ഒരു ആദ്യത്തെ അനുഭവമായിരുന്നു. എന്തായാലും നന്നായിരുന്നു. മണിച്ചേട്ടൻ നമ്മളെ നല്ല രീതിയിൽ കൊണ്ടുവന്നു. പക്ഷേ നമുക്ക് ചില സമയങ്ങളിലൊക്കെ വന്ന മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും അല്ലേ മണിച്ചേട്ടാ? തീർച്ചയായിട്ടും. മണിച്ചേട്ടൻ എവിടുന്ന ഓട്ടം? സ്റ്റാൻഡ് എവിടെയാണ് കിടക്കുന്നത്? തേക്കടി ആനവച്ചാൽ പാർക്കിംഗ്. അതായത് നമ്മുടെ ബോട്ടിങ്ങിൻ്റെ പാർക്കിങ്ങിൻ്റെ അവിടെയാണ് ഇവരുടെ ഇതുള്ളത്, വണ്ടി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുന്നവർ, തേക്കടി വരുന്നവർ സത്രം ഓഫ് റോഡ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ മണിച്ചേട്ടൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മണിച്ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ന്യായമായ റേറ്റിൽ മണിച്ചേട്ടൻ നിങ്ങളെ നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോയി ഈ സത്രമെല്ലാം കാണിച്ചിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ സത്രം ഓഫ് റോഡിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പറയുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.